മണിയാവുന്നു. തിരിച്ചിറങ്ങാൻ ഒരു മണിക്കൂർ, വീട്ടിൽ ചെല്ലാൻ ഒരു മണിക്കൂർ, ഒരു മണിയാകുമ്പോൾ ഇപ്പം ഇറങ്ങിയ ചെല്ലാം. ഒരു മണിക്കൂർ കൊണ്ട് ആ തിരിച്ചിറങ്ങാൻ ഒരു മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അതാട്ടോ മീനുകളെയും പറ. ആ അതിന്റെ മുകളിലൊരു ഫോറസ്റ്റ് പോലെ ഉണ്ടല്ലേ, ചെറിയൊരു പാച്ച്. ഇവിടെ ടോപ്പിലെത്തി അങ്ങ് ദൂരെ ഒരു വെള്ളച്ചാട്ടം കാണാട്ടോ. എവിടെ? അതെ, ആ വെള്ളച്ചാട്ടം നമുക്ക് സൂം ചെയ്ത് നോക്കാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വണ്ണപ്പുറത്താണ്, കാറ്റാടിക്കടവ്. ഈ പ്രദേശത്തുള്ളവർക്ക് ആർക്കെങ്കിലും ആ ഒരു വെള്ളച്ചാട്ടം ഏതാണെന്ന് അറിയാമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ഏരിയ. താഴേക്ക് ഇറങ്ങാം. താഴേക്കല്ല, ഇനിയും കയറി ഇറങ്ങി ഇറങ്ങുക എന്ന് പറയുമ്പോൾ താഴേക്കാണല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ. സ്പെഷ്യലായിട്ട് എന്താ കിട്ടിയത്? ആ റൂഫസ് ബെല്ലിയടികൾ കിട്ടി എനിക്ക്. ശരിക്കും റൂഫസ് ബെല്ലിയടികൾ കിട്ടിയപ്പോൾ ഇത് എന്ത് സാധനമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാരണം അന്നേരം ക്യാമറ എടുത്തു ഫോട്ടോ എടുക്കാൻ തുടങ്ങി എന്നല്ലാതെ ഒരു ബീഡിങ് എന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയിട്ടില്ലായിരുന്നു. ഞാൻ അപ്പോൾ അമ്പാടിയുടെ കാര്യം ആദ്യം അറിയുന്നത്. ആ അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു റൂഫസ് ബെല്ലിയടികൾ ഞങ്ങൾക്കും ആദ്യം ആ വീക്ക് തന്നെ കിട്ടിയായിരുന്നു കേട്ടോ. അനീഷേട്ടൻ അന്ന് തന്നെ കിട്ടിയെന്ന് പറഞ്ഞേ. അനീഷേട്ടന് കിട്ടി, എനിക്ക് തോന്നുന്നു അനീഷേട്ടന് കിട്ടുന്നതിന് ഒരാഴ്ച മുന്നേ ആണോ അനീഷേട്ടന് കിട്ടി ഒരാഴ്ച കഴിഞ്ഞാണോ എനിക്ക് വീടിൻ്റെ അടുത്ത് കിട്ടി റൂഫസ് ബെല്ലിയടികൾ. നമ്മളവിടെ ഒരു കണ്ടത്തിൽ വന്നു, ജൂനൈലായിരുന്നു. ആ ഇത് നല്ല അഡൽറ്റ് ഇപ്പോൾ കണ്ടില്ലേ. ആ അതുപോലെ നല്ല ഞങ്ങൾക്ക് കിട്ടിയത് ജൂനൈലായിരുന്നു. അതായത് വെള്ളക്കളറ്, വെള്ളക്കളറാണ് ഞാൻ ജൂനൈലിന്. പക്ഷേ ആ കണ്ണിൻ്റെ അവിടുത്തെ പാച്ചില്ലേ അതുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞാൽ അന്നേരം ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കയറിയിരിക്കും, കാണുന്ന പക്ഷികളൊക്കെ എടുക്കും. അങ്ങനെ ക്യാമറ എടുത്തുകൊണ്ട് ടെറസിൽ കയറി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കാക്കകൾ ഇറങ്ങിങ്ങനെ ഓടിക്കുക. അന്നേരം ഞാൻ ക്ലിക്ക് ചെയ്ത് വെച്ചു. അപ്പം നമുക്കിത് സ്പെഷ്യൽ ഒരു ബേഡാണ് അല്ലെങ്കിൽ തൊടുപുഴ ടൗണിൻ്റെ ഏരിയയിൽ ഭയങ്കര റെയറായിട്ടുള്ള സ്ഥലം ഒന്നും അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് അനീഷേട്ടൻ്റെ ഒരു ന്യൂസ് എവിടെയെങ്ങാണ്ട് കണ്ടു, അവിടെ നമ്മുടെ ലോക്കൽ ചാനലിലാണോ പത്രത്തിൽ എവിടെയെങ്ങാണ്ട്. അന്നേരം നോക്കിയപ്പോഴാണ്, അതോ അനീഷേട്ടൻ ഇട്ടിട്ടാണോ ഫേസ്ബുക്കിലിട്ട് പറഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പം ഞാൻ എനിക്കിത് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് ഓർത്തെ. അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ്ടേ നടന്നു. ആ നമ്മൾ ദീ മലയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കയറി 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 ആ മല എത്തണം. അതിൻ്റെ ടോപ്പിലെത്തിയിട്ട് പിന്നെ ഇതുപോലെ ഇറങ്ങി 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 അങ്ങനെ പോകണം. ഒരു കാറ്റിലുമായി കലരാതെ ഒരു ഏരിയ. കിതക്കുന്ന കണ്ടോ അറിയാലോ, ഭയങ്കരമായിട്ട് മടുത്തുപോയി. വെയിലുണ്ട്, ക്യാമറ ലോഡൊക്കെ ഉള്ളതാണ്. ദിവസം നേരത്തെ ഒരു ക്യാമറ കയ്യിൽ ചുമ്മാ തൂക്കിയിട്ടുണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ക്യാമറയും വന്നു, ട്രൈപ്പോഡും വന്നു, കൗസുബിനും മറ്റേ ലെൻസ് കിട്ടി. അപ്പുറത്തെ ആ ചേട്ടൻ നാരങ്ങാവെള്ളം തരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ അപ്പുറത്തെ മല എത്തിയോ എന്ന് വെച്ചാൽ നമ്മൾ അങ്ങേറ്റം കണ്ടപ്പം കോട കയറി ആയത്തെ മല. പക്ഷെ അവിടെ നിന്നും കുറേ നടക്കാണ്ടല്ലേ. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ രണ്ട് തുപ്പിയും കൊണ്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്, രണ്ടാ തുപ്പി വെക്കുമായിരുന്നു. എത്തിയെന്ന് തോന്നുന്നു. ഇവിടെ നോക്കിയാൽ പാറ ഇങ്ങനെ തൂങ്ങിക്കിടക്കും അവിടെ. ശരിക്കും ഹൗസ് ബോർഡ് വന്ന് ഫ്ലാറ്റായി പോയി. എനിക്ക് ഫ്ലാറ്റ് ആവണമെന്നുണ്ട്, പക്ഷെ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും നടക്കില്ല, പിന്നെ മടുത്തു. അന്നേരം ക്ഷീണം കയറാൻ തുടങ്ങണേ. ഞങ്ങൾ കുറേ ഇങ്ങനെ നടന്നെത്തി കേട്ടോ. വരുന്ന വഴിക്ക് കുറേ ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്, കുറേ സൈറ്റ് സീയിങ്ങിന് വന്ന ആളുകൾ,
പോകുന്നത് കണ്ടു. മടുത്ത് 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 പരിപാടി. താങ്ക് യു. എൻ്റെ തീർന്നു. പറഞ്ഞോളാണോ? എൻ്റെ നെല്ലിക്ക കഴിക്കാം. അയ്യോ, നെല്ലിക്ക ഞാൻ കഴിക്കുന്നില്ല. അതിനാ റിസ്ക. മാങ്ങയില്ലല്ലോ. മാങ്ങയില്ല. ബീറോൾ എടുക്കണം നെല്ലിക്കയുടെ. നല്ല എരിവൊക്കെ ഉണ്ട്, നല്ലടിയാണ്. സമ്പാടി കൊതിയാവുന്നുണ്ട്. ഇനി കൊതിയാവുന്നില്ല. കഴിച്ചോ? വേണ്ട, തൊടുപുഴ ഉണ്ട്, വീടിൻ്റെ അടുത്തുണ്ട്. ഞാനിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്. സാധാരണ എപ്പോഴും വരുമ്പം ഉച്ചയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് ഇറങ്ങി 1:30 ഇറങ്ങി 2:30 താഴെ എത്തും. 1 1/4 മണിക്കൂർ 1 മണിക്കൂർ കൊണ്ട് മേളിൽ നടന്നു കയറും. അപ്പോഴേക്കും മേളിലൊക്കെ നല്ല പരുന്തുകളൊക്കെ ഒത്തിരി കാണുന്ന ടൈമായിട്ടുണ്ടാവും. ഇനി മുന്നേ വന്നപ്പം കുറേ റയറായിട്ടുള്ള ഈ ഏരിയയിൽ നിന്ന് സാധാരണ തൊടുപുഴയൊന്നും കിട്ടാത്ത ഒത്തിരി പരുന്ത് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ബോണല്ലി സീഗൾ, കോമൺ ബസാഡ്, ഷഹീൻ ഫാൽക്കൺ, ഇന്നിപ്പം റൂഫസ് ബെല്ലിയഡ് ഈഗിൾ കിട്ടി. പിന്നെ സാധാ കാണുന്ന സർപ്പൻ്റ് ഈഗിള്, ഹോക്കീകള്, ബൂട്ടഡ് ഈഗിള്, ബ്ലാക്ക് ഈഗിള്, ഹണി ബസാഡ്, ഇതെല്ലാം കിട്ടിയിട്ടുണ്ട് ഇവിടെ ധാരാളം. അതൊക്കെ തന്നെ ധാരാളം. ഈ ഒരു പരുന്തുകളുടെ ഒരു ഇഷ്ട സ്ഥലമാണിത്. നിങ്ങൾ വല്ലപ്പോഴും അല്ലേ വരാറുള്ളൂ? ഇടയ്ക്ക് സ്ഥിരം വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒത്തിരി പക്ഷികൾ കിട്ടും. ഈ പരിസരത്തുള്ള ആരെങ്കിലും അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബേഡേഴ്സ് ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ സെറ്റാവും. ലാസ്റ്റ് വന്നത് 2020 ജനുവരിയിലാണ് വന്നേ. അപ്പോൾ 12 മാസം 11 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. ഇടയ്ക്കൊക്കെ പോ വരണ്ടായിരുന്നു. ഹലോ. ഒരു കാട്ട് കാന്താരിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. നാടാണോ വിളിച്ചിരിക്കണേ? എന്നറിയ പോയി ഞാനും പോവാണ്. സമയം 12 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങുകയാണ്. എത്താറായി താഴെ എത്താറായി വണ്ടിയെടുത്ത് എത്താറായി. താഴെയല്ല വീട്ടിൽ കയറാനുള്ള. അതെ, താഴെ എത്താറായിന്ന് പറഞ്ഞാൽ താഴെയല്ല. താഴെ ഇനി വണ്ടിയും കൊണ്ട് നല്ല ഇറക്കമുണ്ട്. നല്ല ഇറക്കം എന്ന് പറഞ്ഞാൽ നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. പക്ഷെ നല്ല റോഡാട്ടോ. ഇങ്ങോട്ട് വരുന്നവരാണെങ്കിലും റോഡൊക്കെ നല്ല അടിപൊളിയാണ്. ശ്രദ്ധിച്ചു വരിക. ബസ് റൂട്ടാണ്. ബസ്സൊക്കെ പാഞ്ഞ് വളവിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് സൂക്ഷിച്ചു വരിക. അതിനൊരു അപ്പം ഞങ്ങളെന്തായാലും ഇറങ്ങുകയാണ്. കുറച്ച് ബേഡ്സിനെയൊക്കെ നിങ്ങളും കണ്ടു കാണും. നിങ്ങൾ കണ്ടതിൽ കൂടുതൽ ബേഡ്സിനെ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. എന്തെങ്കിലും ആട്ടെ. അപ്പം റൂഫസ് ബെല്ലിയഡ് ഈഗിളിനെ കണ്ടതിൽ അതാണ് ഇന്ന് കിട്ടിയത്. കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സാധനം അല്ലേ? അതെ. എനിക്കാണെങ്കിൽ ജലദോഷമൊന്നും ഇല്ല. പക്ഷേ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അത് കുഴപ്പമില്ല. പിന്നെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. കൗസുബ് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു 10-30 ആൾക്കാരെ കണ്ടു കാണുമല്ലേ? അതെ, 10-30 ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല, സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ സ്ഥലം കാണാൻ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. നാളെ ഇന്ന് ശനിയാഴ്ച കേട്ടോ, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ഞായറാഴ്ചയൊക്കെ ഭയങ്കര ആൾക്കാരായിരിക്കുന്ന കൗസുബ് പറഞ്ഞ്. നീ വന്നിട്ടുള്ളത് ഞായറാഴ്ചയായിരുന്നു? ഒരു പ്രാവശ്യം മാത്രം ഞായറാഴ്ച. അതോടെ വെറുത്തുപോയി എന്ന് പറയുമ്പം ടൂറിസ്റ്റുകളങ്ങനെ വിചാരിക്കരുത്. ഞങ്ങൾ ബേഡേഴ്സാണ് വെറുത്തുപോയി എന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ബഹളം. വന്നയാൾ പറയും, വന്നയാൾ പറയും.
ഭയങ്കര ആളായിരിക്കും. മേളിലെ വലിയ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ചോണ്ടിരിക്കുകയായിരിക്കും. പിന്നെ പൂവല കാറില് പാട്ട്. യെസ്, അപ്പൊ നമ്മുടെ പരുന്തൊക്കെ പറന്നു പോകും. അപ്പൊ നമുക്ക് വിഷമാവും, ബേഡേഴ്സ് വിഷമാവും. പക്ഷെ ടൂറിസ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വൈബായിരിക്കും. അതും കൂടെ പറയണം, ഒരാളുടെ വൈബ് വേറൊരാൾക്ക് വിഷമമാണ്, സാറില്ല. അപ്പം ആൾക്കാർ നമ്മൾ എത്ര വിളിക്കും, പാട്ട് വെച്ച് എൻജോയ് ചെയ്യുന്നതാണ് അവിടെ എന്നൊന്നും പറഞ്ഞുണ്ട്. സൺബേഡ്, അത് പർപ്പിൾ റംബിളാണ്, ലോട്ടണല്ല, പർപ്പിൾ റംബിളിൻ്റെ ക്രിംസൺ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. ക്രിംസൺ്റെ കോള് ഞാൻ അധികം അങ്ങനെ പരിചയമില്ല എനിക്ക്. എന്നാലും ഇന്ന് രാവിലെ കേട്ട കോളൊന്നും അല്ല കോള, പർപ്പിൾ റംബിൾ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്താറായി. നല്ല കയറ്റമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെ ഇത് ഇത്രയും കയറ്റം കണ്ടില്ല, അത് അങ്ങ് ദൂരെ കാണുന്ന ആ കയറ്റം ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. അത്രയും കയറി ചെന്നിട്ട് രണ്ടു മൂന്ന് പേര് തീർന്നില്ലെന്ന് ചോദിക്കുന്ന കേട്ടു. ഇവിടെ വരുന്നവർ മനസ്സിലാക്കുക, ഈ കാണുന്നതല്ല കയറ്റം, അത് കഴിഞ്ഞ് വരുന്നതാണ് കയറ്റം. ആ ഒരു എക്സ്പെക്റ്റേഷനിൽ മാത്രം വരിക. നല്ല കയറ്റം കയറാനും കുറച്ച് ഓഫ് റോഡ് ട്രക്ക് ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ പോയിന്റിലേക്ക് ചെല്ലാം. പിന്നെ എപ്പോഴും കോടയൊന്നും പ്രതീക്ഷിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഉച്ചയ്ക്ക് 12:30 ആയിട്ടുണ്ട്. ഞങ്ങൾ താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് പയ്യമാരെ കണ്ടു. കുറച്ച് നേരം വർത്തമാനം പറഞ്ഞൊക്കെ നിന്നിട്ട് അവർ മുകളിലേക്ക് പോയിട്ടുണ്ട്. കുറേ പേര് പോകുന്നുണ്ട് ഈ വഴിക്ക്. ഞങ്ങൾ എന്തായാലും ഇറങ്ങുവാണ്. അന്തരീക്ഷമൊക്കെ ഇരുണ്ടു. വെർണൽ ഹാങ്ങിങ് പാരറ്റും ചെസ്റ്റ്നട്ട് ഹെഡ് ബീറ്ററൊക്കെ ഇപ്പോൾ ഇവിടെ കണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു രീതിയിലല്ല, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ ബൈ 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 ബൈ. നല്ല കളകളാരവും കുട്ടികളുടെ ആ സംഗീതാത്മക എന്നാണ്ട് അവരുടെ ഡയലോഗ് ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞേ. അതെ, ഈ തൊട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഈ നടുവിൽ കാണുന്നതാണ് നമ്മുടെ ആ മെയിൻ വ്യൂ പോയിന്റ്. അതിൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് നമ്മൾ രണ്ടാമത് കയറിയ മല. നമ്മളിതേ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ താഴെ പോയി ഇവിടം വരെ ചെന്നു. ഇനി അവിടുന്ന് നേരെ പോയി കഴിയാൻ നമുക്ക് കോട്ടപ്പാറ ആ ഏരിയയിലേക്കൊക്കെ ഒരു 2-3 മണിക്കൂർ നടന്നാൽ എത്താൻ പറ്റും. ഒരു ദിവസം നമുക്ക് അങ്ങനെ പോയി നോക്കാം അല്ലേ. ഒരു ദിവസം നമുക്ക് അങ്ങനെ പോവാം. ഓക്കെ ഓക്കെ.